സെക്രട്ടേറിയറ്റിലെ മുന്നിലെ ഉപരോധ സമരം സി പി എം പിന്തുണച്ചോ സാറേ? പിന്നെ വലിക്കാതെ. ഒരു ദിവസം റോഡിൽ കിടന്നപ്പോഴേ സഖാക്കന്മാർക്ക് മതിയായി. ഇനി ഇപ്പൊ വീട്ടിൽ പോയി കിടന്നുറങ്ങാമെന്ന് അവരങ്ങ് തീരുമാനിച്ചു. തോന്നിയാസം പറഞ്ഞല്ലോ, ഞങ്ങൾ ആവശ്യപ്പെട്ട ജുഡീഷ്യൽ അന്വേഷണം നടത്താമെന്ന് നിങ്ങളുടെ മുഖ്യമന്ത്രി ഉറപ്പ് തന്നപ്പോഴാ ഞങ്ങളത് വലിച്ചേ. അതും സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അന്വേഷിപ്പിക്കാമെന്ന നിങ്ങളുടെ മുഖ്യന്റെ ഉറപ്പ്, അതറിയോ? ഇക്കട്ടെ, അത് എങ്ങനെയാപ്പാ ഇതന്വേഷിക്കാൻ സിറ്റിംഗ് ജഡ്ജി വരില്ലേ? ഇമ്മാതിരി അന്വേഷണ പ്രവേശനങ്ങൾക്ക് സിറ്റിംഗ് ജഡ്ജിനെ വിടൂല എന്ന് കോടതി പണ്ടേ പറഞ്ഞതല്ലേന്ന്. പിന്നെ എങ്ങനെയാ ഈരാളെ കിട്ടുവാന്ന്? അല്ലെങ്കിൽ തന്നെ ഈ ജുഡീഷ്യൽ അന്വേഷണം കൊണ്ട് എന്ത് പ്രയോജനമാ ആചാര്യം ഇവിടെ ഉണ്ടാകാൻ പോകുന്നത്? ഏത് ജഡ്ജി ആയാലും കേസ് പഠിച്ച് റിപ്പോർട്ട് എഴുതി വരുമ്പോ മാസം എത്രയാകുമോ എന്നാ വിചാരം. അപ്പോഴേക്കും തെളിവുകളിൽ പലതും ഇല്ലാതാവില്ലേ? ഇനിയിപ്പോ യുദ്ധകാല അടിസ്ഥാനത്തിൽ ഒരു ജഡ്ജിയെ തപ്പി ഇത് അന്വേഷിക്കാമെന്ന് വെച്ചാൽ തന്നെ താക്കോൽ ദൂരത്തിൽ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ് നമ്മുടെ കുഞ്ഞുഞ്ഞു സാർ തന്നെയല്ലേ ഇരിക്കുന്നേ? പിന്നെ അതിൽ എന്നെ അന്വേഷണമെന്നേ നടക്കുന്നേ? തള്ളെ, അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനണ്ണ ആ അണ്ണന്മാര് സമരങ്ങൾ നിർത്തിയേ? ഉമ്മൻചാണ്ടി അണ്ണൻ രാജികൾ വയ്ക്കാതെ നമ്മൾ മാറൂലെന്ന് കൊടിയേരിയണ ഇന്നലെ നട്ടപാതിരേക്കും കൂടി പറഞ്ഞല്ലേ അണ്ണ? എടാ അല്ലേന്ന് ചോദിച്ചാ കോടിയേരി ഇത് പറഞ്ഞ് പോയി കിടന്ന് ഉറങ്ങി എണീറ്റപ്പോ കുഞ്ഞുഞ്ഞു സാറ് സെക്രട്ടേറിയറ്റിനെ അവധി കൊടുത്ത് അതങ്ങ് പൂട്ടിച്ചാ പിന്നെ അവരെന്നായും സമരം പിൻവലിക്കല്ലേ നിവൃത്തിയുള്ളൂ. നിർത്താനുള്ള കാരണം അതുമാത്രമല്ല കറിയാച്ചാ, ഊണും ഉറക്കവും ഇല്ലാതെ സഹാക്കന്മാരി സെക്രട്ടേറിയറ്റിനെ വളഞ്ഞു പിടിച്ചാലേ വരുന്ന സ്വാതന്ത്ര്യ ദിനം നമ്മൾ അങ്ങനെ ആഘോഷിക്കും? സെക്രട്ടേറിയറ്റിന് തൊട്ടുപുറകിലെ സ്റ്റേഡിയത്തിലല്ലേ എല്ലാ കൊല്ലവും ഇത് കൊണ്ടാടുന്നത്? ഒരു തരത്തിലത് നിർത്തിയത് തന്നെയാ സാറേ നല്ലത്. നാട്ടിൽ കിടക്കുന്ന സാറന്മാരെല്ലാം വിളിച്ച് സെക്രട്ടേറിയറ്റിനെ മുന്നിൽ കൊണ്ടിരുത്തിയ എത്ര നേരാന്ന് വെച്ചാ സാറേ ഈ സാറന്മാർ മിണ്ടായിരിക്ക. ബോറടിച്ച് ഒരു കല്ലെടുത്തെങ്ങാനും എറിഞ്ഞ പ്രശ്നം മാറില്ലേ സാറേ? അത് പിന്നെ പറയാനുണ്ടോന്ന്. ഇന്നലെ തന്നെ ബേക്കറി കവലയിലെ ഉന്തും തള്ളു ഞമ്മള് നെഞ്ചിടിപ്പോടെ അല്ലപ്പാ നോക്കിക്കൊണ്ടിരുന്നേ. അല്ലാ, എന്തിന്നായാലും ചോര പോയ ഒക്കാണ്ട് ഇടതന്മാരത് നിർത്തിയല്ല സന്തോഷം. ഇലക്കും മുള്ളിനും കേട് വന്നിട്ടില്ല, ഞമ്മക്കത് മതി. ആരൊക്കെ ഇനി എന്തൊക്കെ പറഞ്ഞാലും ആലയടിച്ചുയർന്ന ജനരോഷത്തിന് മുന്നിലും കസേരയിൽ കടിച്ചു തൂങ്ങാനുള്ള ചാണ്ടിയുടെ അധികാരമോഹം കാലം പൊറുക്കില്ല. ഇന്നല്ലെങ്കിൽ നാളെ ഈ മുഖ്യൻ കസേര ഒഴിയേണ്ടി വരുമെന്നുള്ളത് മൂന്നര തരം. രക്ഷ ഉള്ളിടത്ത് ശിക്ഷയും ഉണ്ട്.